അസ്സലാമു അലൈക്കും. നമ്മളെ പരിപാടി തുടങ്ങാൻ പോണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ട, ഇതിങ്ങനെ ഒടിച്ച് ഒഴിവാക്കുക. ചിറക് ഇതിൻ്റെ ചിറക് ഒഴിവാക്കി, തല ഒഴിവാക്കി, രണ്ട് കാല് ഒഴിവാക്കി, ഈ കാലും ഒഴിവാക്കി. ഇവിടെ രണ്ട് കാലുണ്ട്, അതൊക്കെ ഒഴിവാക്കണം. ബിസ്മില്ലാഹ്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ? അടുത്തത് സംഭവം പൊളിച്ച സാധനം. അല്ല, ഞാൻ കളവ് പറഞ്ഞല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. വിചാരിച്ച മാതിരിയല്ല, നമുക്കൊരു വെറുപ്പോ അങ്ങനെ വല്ല ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇത് സംഭവം ഇത് എണ്ണയിലിട്ട് ഇതാക്കിയല്ല, നമ്മളെ ഉണക്കച്ചെമ്മീൻ ചട്ടിയിലിട്ട് വറക്കൂലേ,